ബേർഡ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ വീട്ടിലുണ്ടായിട്ടുള്ള നമ്മുടെ ബേർഡ്സാണ്. വേനൽക്കാലത്തിനോട് മുന്നോടിയായിട്ടുണ്ടായിട്ടുള്ള ബ്രീഡിങ്ങിലുള്ള നമ്മുടെ ബേർഡ്സാണ് കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽ എടുക്കലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സൺകുണർ ബേബീസിനെ ഓരോരുത്തരായിട്ട് നമുക്ക് DNA ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ റിങ്ങുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റിങ്ങുകൾ ഇട്ട് കൊടുക്കുന്നത് അവരുടെ ഐഡൻറ്റിറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞിലെ മുതലേ ജനിച്ച് 2 ആഴ്ച കഴിയുമ്പോൾ തൊട്ട് നമ്മൾ റിങ് ഐ ഡി ഇട്ട് കൊടുക്കും. അപ്പോൾ തൊട്ട് അവർക്കൊരു നമ്പറും അതുപോലെ ഫാമിൻ്റെ പേരോ ഒക്കെ ആ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ റിങ് ഐ ഡി. അവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിങ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം DNA ചെയ്യുമ്പോൾ നമുക്ക് റിങ് ഐ ഡിയുടെ ആ നമ്പർ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ DNAക്ക് മുമ്പ് എന്തായാലും ബേർഡിന് റിങ് ഉണ്ടോ എന്ന് നമ്മൾ കൺഫേം ചെയ്യണം. അതുപോലെ തന്നെ വേറെ വല്ല വ്യക്തികൾക്ക് നമ്മൾ ബേർഡ്സിനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഈ ബേർഡിനെ തിരിച്ചറിയാനൊക്കെ ആയിട്ടാണ് ഈ റിങ് ഐ ഡി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ ബേർഡ്സിനും നമ്മൾ റിങ് ഐ ഡി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ DNA ചെയ്യുന്നത്. അപ്പോൾ കൂട്ടിലുള്ള നമ്മുടെ ബേർഡ്സിന് ഓൾറെഡി റിങ്ങുകളുണ്ട്. ഈ കുഞ്ഞ് ബേബീസിന് മാത്രമാണ് നമ്മൾ റിങ് ഇടാഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അത് ഇത്തിരി കൂടി വൈകി DNA ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കി എല്ലാ കൂട്ടിലുള്ള എല്ലാ ബേർഡ്സിനും റിങ് ഐ ഡി ഉണ്ട്. അപ്പോൾ ഓരോ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ റിങ് ഐ ഡി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത്തിരി ടെൻഷനോ അതുപോലെ ഒരു പേടിയുണ്ട്, ഇതെന്താണ് സംഭവം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലൊരു സംഭവം വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവർക്കൊരു പേടിയുണ്ട്. പക്ഷേ റിങ് ഐ ഡിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേദനകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി ഫാസ്റ്റ് ആക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ലെങ്ത്തായി പോകും വീഡിയോ. അപ്പോൾ നമ്മൾ വേഗം നമ്മുടെ ബേർഡ്സിന് റിങ് ഐ ഡി ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരാൾക്ക് നമ്മൾ റിങ് ഐ ഡി കൂടി ഇടാനുള്ളൂ. അപ്പോൾ ഇതാ അവിടെ കിടക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പൊസിഷനാട്ടോ. നമ്മളുടെ കൂടെ പെറ്റായിട്ടുള്ള എല്ലാ ബേർഡ്സ് ഇതുപോലെ ഇങ്ങനെ മലർന്ന് കിടക്കും. പിന്നെ അവരുടെ പഴയ പോലെ ആയിക്കോളും. അപ്പോൾ നമ്മുടെ റിങ്ങുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ DNA എടുക്കാൻ പോവാണ്. അപ്പോൾ ബ്ലഡ് DNA ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഫെദർ DNA ഒക്കെ നമുക്ക് DNAക്ക് യൂസ്ഫുള്ളാണ്. പക്ഷേ ഞങ്ങൾ കൂടുതൽ ബ്ലഡ് DNA ആണ് ചെയ്യാറ്. അപ്പോൾ ബ്ലഡ് DNA ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിനുള്ള സൂചി ഉണ്ടാവും, നീഡിലുണ്ടാവുമല്ലോ, അത് വെച്ച് അവരുടെ മുട്ടിൻ്റെ അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് ചെറിയൊരു വേദന ഉണ്ടാവും. പിന്നെ അത്ര ബ്ലഡും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒരു 5-6 ഡ്രോപ്സ്, അതായത് ചെറിയ കുത്ത് പോലത്തെ ഡ്രോപ്സ് ബ്ലഡ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ആയിട്ടുള്ളൊരു കുത്തിയാൽ മതി. അത് നമ്മുടെ ടിഷ്യൂ പേപ്പറിലേക്ക് ഒന്ന് ഒപ്പിയെടുക്കുക. ഒരു 5-6 ഒപ്പ് എടുത്തതിന് ശേഷം അവരുടെ റിങ് ഐ ഡിയുടെ നമ്പർ വെച്ച് ഈ ഒരു ടിഷ്യൂ പേപ്പറും വെച്ച് അവരുടെ ഡീറ്റെയിൽസ് എഴുതുക. അതിൽ ഓണറിൻ്റെ പേര്, ഫാമിൻ്റെ പേര്, ഫോൺ നമ്പർ, സ്പീഷ്യസ്, അതുപോലെ തന്നെ റിങ് ഐ ഡി. ഇത്ര മാത്രമാണ് നമുക്ക് അവരുടെ ആ ഒരു സ്ലിപ്പിൽ എഴുതേണ്ടത്. അതിനുശേഷം ആ സ്ലിപ്പിലേക്ക് ആ ടിഷ്യൂ പേപ്പർ വെച്ച് അയക്കുകയാണ് ചെയ്യുക. പക്ഷേ ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പറിൽ ഈ ബ്ലഡ് ആയിക്കഴിഞ്ഞാൽ അതിൽ വാട്ടറിൻ്റെ കണ്ടൻറ്റ്, അതായത് അതിങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെ ആവാൻ പാടില്ല. ആ ബ്ലഡിൻ്റെ ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കവറിലാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള DNAയുടെ റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഉണക്കാൻ വെച്ചതിന് ശേഷം കവറിലാക്കി നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അല്ലെങ്കിൽ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കുക, DNA സെൻ്ററിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ DNA സെൻ്ററിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതാം. ഞങ്ങൾ എവിടേക്കാണോ അയക്കണേ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുഞ്ഞു കുട്ടികളെയാണ്, ആദ്യം 2-3 കുഞ്ഞു കുട്ടികളെയാണ് നമ്മൾ DNA ചെയ്തത്. ഇനി നമ്മൾ കൂട്ടിലത്തെ ഇത്തിരി കൂടി ഏജ് ആയിട്ടുള്ള, അപ്പോൾ 2 മാസത്തെ കുഞ്ഞ് ബേബീസാണ് ആയിരിക്കുന്നത്. കൂട്ടിലുള്ളതൊക്കെ 3 മാസം ആയിട്ടുള്ള നമ്മുടെ ബേർഡ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ കൂട്ടിലത്തെ ബേർഡിനെയാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ അവൾ ഇപ്പോൾ കുഞ്ഞ് കുട്ടി മുതൽ ഇത്രയും കൂടി ഏജ്ഡ് ആവും തോറും ഇവർ മര്യാദയ്ക്ക് കിടന്ന് തരില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ കുഞ്ഞിലേ ആയിരിക്കുമ്പോൾ ബ്ലഡൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മളെ കടിച്ച് അവർ വലിച്ചെടുക്കും. ഇപ്പോൾ ആൽഫിയേട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ ആൽഫിയേട്ടനെ നല്ല കടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ബേഡ്സിൻ്റെയും DNA ചെയ്യുന്നത് നമ്മൾ എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വീഡിയോ ലെങ്ത് ആവും, പിന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാനായിട്ട് കുറച്ച് 2-3 ബേഡ്സിനെ മാത്രം കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇത്ര മാത്രം ബേഡ്സിന് നമ്മളുടെ DNA നമുക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മുട്ടിൽ നിന്ന് നമ്മൾ സൂചി വെച്ച് കുത്തി ബ്ലഡ് എടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറിലേക്ക് ആക്കി ഡീറ്റെയിൽസ് എഴുതി സ്ലിപ്പ് ലോക്ക് കവറിലിട്ട് കൊറിയർ വഴി അയച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ഉണക്കാൻ വെക്കുന്ന കാരണമാണ് നമ്മൾ ആ ടിഷ്യൂ പേപ്പറിൽ അവരുടെ നമ്പർ എഴുതുന്നത്. ഇനി ബൈ ചാൻസ് എപ്പോഴെങ്കിലും ഒന്ന് പറന്നു പോയാൽ തന്നെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ആ കൺഫ്യൂഷൻ വരാണ്ടിരിക്കാനാണ് നമ്മൾ ടിഷ്യൂ പേപ്പറിലും ഒപ്പം സ്ലിപ്പ് ലോക്ക് കവറിലും അവരുടെ ഐഡൻറ്റിറ്റി, അതായത് റിംഗ് ID നമ്മൾ എഴുതി വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൽ നമ്മളുടെ ടച്ചിങ് വരാൻ പാടില്ല. ടിഷ്യൂ പേപ്പർ പിടിക്കുമ്പോൾ ബ്ലഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ കൈ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ സംഭവം കൊണ്ടോ ബ്ലഡുമ്മ ടച്ച് ആവാൻ പാടില്ല. അത് നമ്മൾ നന്നായി തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ വലിയോരെ നമ്മളെടുത്ത് നമ്മൾ DNA ചെയ്യുമ്പോൾ ഇത്തിരി റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ കുഞ്ഞിലേ മുതലേ DNA ചെയ്യേണ്ടതായിരിക്കും. ഒരു 2 മാസം ആകുമ്പോൾ DNA ചെയ്തോ. കാരണം ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടിന് പുറത്തിരിക്കുന്ന ആ ഒരു ഏജ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. അതിന് മോളിക്ക് പോകും തോറും ഒത്തിരി പ്രയാസമാണ് DNA ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ ഫെദർ DNA നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഇതുപോലെ തന്നെ നല്ലത് തന്നെയാണ് ഫെദർ DNA. പക്ഷെ ഞങ്ങൾ ഫെദർ DNAക്കാളും ഞങ്ങൾക്ക് ഇത്തിരി കൂടി റിസൾട്ട് ലഭിച്ചിട്ടുള്ളത് ബ്ലഡ് DNA ആണ്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് DNA ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇനി ബ്ലഡ് DNA ചെയ്യുമ്പോൾ കുറേ പേർക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, അവർക്ക് വേദന എടുക്കില്ലേ, അവർക്ക് ഭയങ്കര വേദനയില്ലേ. അപ്പോൾ ജസ്റ്റ് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ. അവരുടെ ശരിക്കും ഒരു ഐഡൻറ്റിറ്റി തിരിച്ചറിയാനും ഒപ്പം അവരെ പെയർ ചേർക്കാനും ബ്രീഡിങ്ങിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ DNA എടുക്കുന്നത്. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവർക്ക് എണേനെ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു പ്രോസസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞിയ വേദന സാരില്ല എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഫെദർ എടുക്കുകയാണെങ്കിലും അവരുടെ തൊലിയുമെന്നാണ് നമ്മൾ അവരുടെ തൂവൽ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ആ വേദനയുണ്ട്, ഒപ്പം അതുപോലൊക്കെ തന്നെയാണ് ഈ ഒരു വേദന. അപ്പോൾ എന്തായാലും 2 മെത്തേഡാണെങ്കിലും വേദനയുണ്ട്. അപ്പോൾ എന്തായാലും അത് ആ വേദന അവർക്ക് അനുഭവിച്ചേ പറ്റൂ, അങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് ബേഡ്സിനൊന്നും പറ്റൊന്നുമില്ല. നിങ്ങൾ കെയർഫുള്ളായിട്ട് സമാധാനത്തോടെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഈ DNA എന്ന് പറയുന്നത്. സമാധാനത്തിൽ ചെയ്യുക. പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു മനസ്സിലൊരു ചിന്ത ഉണ്ടായാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവർ ഓക്കെ ആണ്. ഇപ്പോൾ ബേഡ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ കൂട്ടിൽ പോയി അവരുടെ ഫുഡ് കഴിക്കലൊക്കെ ചെയ്യും. വേദന എടുത്ത് കിടന്ന് വിഷമിക്കൊന്നുമില്ല, അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ബേഡ്സിനെ ഇപ്പോൾ കുഞ്ഞിലെ തൊട്ട് വലിയോരെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുവിധം നമ്മളുടെ DNA എല്ലാ ബേഡ്സിനെയും നമ്മുടെ DNA സാമ്പിൾ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അത് അവിടെ കൂട്ടിൽ കയറി എല്ലാവരും നല്ല ഫുഡിങ്ങാണ്. അപ്പോൾ ക്യാമറ കൊണ്ടുവരുമ്പോൾ ചിലർക്കൊരു പേടിയുണ്ട്, ചിലവരവിടെ നിന്ന് നല്ല ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ DNA ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. DNA അവർക്ക് മസ്റ്റാണ്. അതുപോലെ തന്നെ എണ്ണ ചേർക്കാനായിട്ട് DNA കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ DNA അയക്കുക. അതുപോലെ തന്നെ നല്ല DNA സെൻറ്ററിലേക്ക് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങളുടെ DNA സെൻറ്ററിലേക്ക് നമ്മൾ ഏതാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബേഡ്സിനെ DNA സാമ്പിൾ എടുത്തതിന് ശേഷം കുറച്ച് പേര് പുറത്തായിരുന്നു, വിലസിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് മൊത്തം. അപ്പോൾ ഓരോരുത്തർ ചിലർ ആ ബോക്സിൽ തന്നെ ഇരുന്നു, ചിലർ കാര്യാന്വേഷണം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പിള്ളേരുടെ അടുത്തേക്കൊക്കെ പോയി അവർ കാര്യാന്വേഷിച്ചൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കൂട്ടിലേക്കാക്കി അവരുടെ പ്ലേസിലേക്ക് കൊണ്ടുപോവാണ്, വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നമ്മുടെ ബേഡ്സാണ് ഈ കാണുന്നതൊക്കെ. വേറെ കുറേ പേര് അവിടെ കാര്യാന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബ്ലഡ് DNA കാര്യങ്ങൾ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായി അല്ലെങ്കിൽ വളരെയധികം മനസ്സിലായി, നിങ്ങൾക്ക് ഹെൽപ്പായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അവിടുത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. താങ്ക് യു ഓൾ ഓഫ് യു.